രാസവളങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നശിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയായിരുന്നു റോയിയുടേത്. ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ആദ്യം ചെയ്യുമ്പോൾ ആ വിളവെടുപ്പ് കായ്പൊഴിച്ചൽ മൂലം നടന്നില്ല. തുടർന്ന് ഡോക്ടർ വിഷ്ണുദാസിൻ്റെ നേതൃത്വത്തിൽ ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ആവർത്തിച്ചു. പിന്നീട് കായ്ഫലം കിട്ടിത്തുടങ്ങി. 4 വർഷം കഴിഞ്ഞപ്പോൾ എന്നും കായ് പറിക്കാൻ കഴിയുന്ന വിധം ജാതിമരങ്ങൾ നിറയെ കായ്കളായി. രാസവളത്തിനു പകരം പ്രത്യേക രീതിയിൽ ഡോക്ടർ വിഷ്ണുദാസിൻ്റെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയെടുക്കുന്ന ജീവാമൃതമാണ് ചെടികൾക്ക് നൽകുന്നത്. ഹോമിയോ മരുന്നിനൊപ്പം ചാണകം, മുതിര, ശർക്കര, കടലപ്പിണ്ണാക്ക്, ചെറുപയർ, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ പ്രത്യേക അളവിൽ ചേർത്തുണ്ടാക്കുന്ന ജീവാമൃതവും നൽകുന്നു. ഇവ കൃത്യമായി നൽകി ചെടികളെ പരിപാലിക്കുന്നതുകൊണ്ട് 4 ഇരട്ടിയിലേറെയാണ് വിളവ്. എൻ്റെ ജാതി കൃഷിക്കും ജാതിയോട് ചേർന്ന് നിൽക്കുന്ന കൊക്കോയ്ക്കും വേണ്ടി പ്രത്യേക രീതിയിൽ തയ്യാർ ചെയ്യുന്ന ഒരു ജൈവ വള കൂട്ടാണിത്. ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ഡോക്ടർ വിഷ്ണുദാസാണ്. അദ്ദേഹമാണ് എനിക്ക് ഈ കൂട്ടിനെ കുറിച്ച് പറഞ്ഞു തന്നത്. ഇതിൽ ചാണകം, കടലപ്പിണ്ണാക്ക്, ശർക്കര, വേപ്പിൻ പിണ്ണാക്ക്, ചെറുപയർ പൊടി, മുതിര പൊടിച്ചത് ഇത്രയും ചേർത്ത് 200 ലിറ്ററിൻ്റെ ക്യാനിനകത്ത് ബാക്കി വെള്ളവും കൂടി ചേർത്ത് കൂട്ടി വെച്ചതിന് ശേഷം ആദ്യത്തെ ദിവസം ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും ഇളക്കും. അതായത് ഒന്ന് ക്ലോക്ക് വൈസും ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസും. രണ്ടാമത്തെ ദിവസം 2 പ്രാവശ്യം ഇളക്കും. അങ്ങനെ മുമ്പോട്ട് പോകും തോറും ഓരോ ദിവസവും ഇളക്കിൻ്റെ എണ്ണം ദിവസത്തിനനുസരിച്ച് കൂടി വരും. അങ്ങനെ വന്ന് 30ാമത്തെ ദിവസം ഈ കോൺസെൻട്രേറ്റ് ഈ വളക്കൂട്ടിൽ നിന്ന് 1 ലിറ്റർ വെള്ളമെടുത്ത് അതിനകത്ത് 30 ഇരട്ടി ജലം ചേർത്ത് അത് ജാതിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അത് ജാതിയുടെ ചുറ്റുവട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ജാതിയും കൊക്കോയും അത് ആവശ്യാനുസരണം വലിച്ചെടുത്ത് മുമ്പോട്ട് പോയിക്കോളും. മാസത്തിലൊരു പ്രാവശ്യമാണ് ഇത് ഉപയോഗിക്കുന്നത്. വിശാലമായ കൃഷിയിടത്തിലെ 3 ഏക്കർ സ്ഥലത്താണ് 200 ജാതി മരങ്ങൾ നിൽക്കുന്നത്. 16 വർഷം മുമ്പ് നട്ട മരങ്ങളിൽ നിന്ന് മികച്ച വിളവ് ലഭിക്കുന്നത് ഹോമിയോ ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ്. ഇപ്പോൾ ജാതിക്കയുടെ ഘനവും വലിപ്പവും വർദ്ധിച്ചിട്ടുണ്ട്. ജാതിക്ക ഒന്നിൻ്റെ ഉണക്ക തൂക്കം 11 ഗ്രാം വരെയായി.